അമാൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ള നമ്മൾ ചെടികളൊക്കെ കുഴിച്ചിടുമ്പോൾ ആ ചെടിച്ചട്ടി എങ്ങനെ നിറക്കുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. ഇതുപോലെ നിറക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകാനും ചെടികൾ ഉഷാറായിട്ട് വളരാനും നല്ല വെയിലത്തും തന്നെ പെട്ടെന്നൊന്നും വാടിപ്പോകുന്നില്ല. ഇതുപോലെ ചെടിച്ചട്ടി നിറക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടിയും ചേർത്താൽ മതി. ഒട്ടും ചകിരിച്ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാകുമ്പോൾ നമുക്ക് ഒട്ടും ചിലവില്ലാത്ത സാധനമാണ്. നമ്മൾ ചകിരിച്ചോറൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം പൈസയും കൊടുക്കണം. ഇതാകുമ്പോൾ നമ്മൾ ദിവസം മുറ്റടിച്ച് വരുമ്പോൾ തന്നെ കുറച്ചങ്ങനെ മാറ്റി വെച്ചാൽ മതി. നമുക്ക് ചെടിച്ചട്ടിയൊക്കെ നിറക്കാതെ മാത്രം മതി. അപ്പോൾ നമ്മൾ എങ്ങനെ അതൊക്കെ ഉണ്ടാക്കണം, എങ്ങനെ ചെടിച്ചട്ടി നിറക്കണമെന്നൊക്കെ ഉള്ള വീഡിയോ ഇപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. അടിച്ചു വരുമ്പോൾ കിട്ടുന്ന ചമ്മലൊക്കെ ഇതുപോലെ നമ്മളൊരു ചാക്കിലാക്കിയൊക്കെയാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതുപോലെ നമുക്ക് ചെടിച്ചട്ടി നിറക്കാനും അതുപോലെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നിറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തൈകൾ കുഴിച്ചിടുമ്പോൾ അപ്പോഴും നിറക്കാനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ നിലത്ത് കുഴിച്ചിടാണെങ്കിലും ആദ്യം കുഴി എടുത്തിട്ട് അതിൻ്റെ മേലെ ചപ്പിട്ട് അതിൻ്റെ മേലെ നമ്മൾ മണ്ണിട്ടുങ്ങാണ്ട് തൈ കുഴിച്ചിടുകയാണെങ്കിലൊക്കെ നല്ലത് തന്നെയാണ്. എല്ലാത്തിനും എടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മളിങ്ങനെ ഒരു ചാക്കിലാക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ അടിച്ചു വാരുമ്പോഴൊക്കെ കിട്ടുന്ന ചപ്പൊക്കെ ഇതുപോലെ ഒരു ചാക്കിലാക്കി വെക്കലാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ എടുത്തുങ്ങാണ്ട് അതിനോടുകൂടി കുറച്ച് പച്ചില എടുത്തിട്ടുണ്ട്. പച്ചില ഈ ഷീമക്കൊന്നൻ്റെ ഇലയാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ എന്താ കിട്ടുന്ന ഇല വെച്ചാൽ അതോ പുല്ലോ എന്തെങ്കിലും എടുത്താലും മതി. ഷീമക്കൊന്നൻ്റെ ഇല ആകുമ്പോൾ കുറച്ചുകൂടി നല്ല വളമുള്ള ഇലയാണ്. അതുപോലെ നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് ഡോളോമേറ്റും കുറച്ച് വളവും ചേർത്തിട്ടുണ്ട്. വളം നമ്മളെല്ലാതും കൂടി മിക്സ് ചെയ്ത് വാങ്ങണൊരു വളമാണ്. എല്ലുപൊടിയും വേപ്പ് മുന്നാക്കും എല്ലാതും കൂടി മിക്സ് ചെയ്ത് കിട്ടുന്നൊരു വളം. അതുപോലെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയുടെ അടിയിൽ നമ്മൾ കുറച്ച് ഓടും പൊട്ടും അതേമാതിരി കുറച്ച് ചകിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിയൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും മണ്ണൊന്നും അതിൽ അടിയിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ നന്നായിട്ട് ഇതുപോലെ ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ചധികം ചപ്പിടുക. നന്നായിട്ട് അമർത്തിൻ്റെ ശേഷം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം പിന്നെയും നമ്മൾ ചപ്പിടുക. അതുപോലെ ഇങ്ങനെ നിറച്ച് കൊടുക്കുക. നമ്മളൊരു ലെയർ പിന്നെ മണ്ണിട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ പിന്നെയും ചപ്പിട്ടിട്ടുണ്ട്. നല്ലൊന്നിങ്ങനെ അമർത്തി അമർത്തി കൊടുത്തുങ്ങാണ്ട് ഇടണം. ഈ ചപ്പൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ചട്ടിയൊന്നും കൂടി ചട്ടിയിലെല്ലാം അമർന്നിട്ട് മണ്ണൊക്കെ ഒന്ന് താഴ്ന്ന് വരും. നമ്മൾ കുറച്ച് നിറച്ച് ചട്ടിയിൽ മണ്ണിട്ടാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ ചപ്പൊക്കെ ഒന്ന് ചീഞ്ഞ് വരുമ്പോൾ കുറച്ച് താഴ്ന്നു പോവുകയും ചെയ്യും. ഇതുപോലെ നന്നായിട്ട് നിറച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതുപോലെ എല്ലായിടത്തും എത്തിയതിൻ്റെ ശേഷം അന്ന് നല്ലൊന്ന് കുലുക്കി കൊടുക്കുക. നന്നായി അമർത്തിൻ്റെ ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ചെടി നട്ടു കൊടുക്കുക. ഇപ്പം നമ്മൾ വാങ്ങിയ ചെടിയൊന്നുമല്ല, ഇതിപ്പം നമ്മൾ വേറെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ചെടിയാണ്. ഇതുപോലെ അങ്ങനെ നിറച്ച് വെച്ച് കൊടുത്താൽ ഷാറായിട്ട് പെട്ടെന്ന് വളരും ചെയ്യും, പെട്ടെന്ന് അങ്ങനെ ചെടിയൊന്നും വാടും ചെയ്യില്ല. ഇനി ചപ്പുള്ള കാരണം നല്ല വളം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കും ചെയ്യും. ആ തണുപ്പുണ്ടാവും അടിയിൽ. അതുപോലെ നമ്മൾ അടുത്ത ചട്ടി ഇതുപോലെ നിറച്ചു കൊടുത്തേക്കന്നെ. അതും ഇതുപോലെ തന്നെ ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കുക, പിന്നെ അതിൻ്റെ മേലെ ചപ്പിട്ട് കൊടുക്കുക, പിന്നെ അതിൻ്റെ മേലെ മണ്ണിടുക. അങ്ങനെ ചട്ടി നിറയോളം ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ മണ്ണ് തീരെ കട്ട പിടിക്കില്ല. നമ്മൾ പിന്നെ ചെടിയൊക്കെ ഒഴിവാക്കി നമ്മളിത് കൊട്ടുമ്പോഴും തന്നെ നന്നായിട്ട് നല്ല മിക്സായിട്ടിങ്ങനെ നല്ല വളമായിട്ടിങ്ങനെ നിൽക്കും ചെയ്യുക ആ മണ്ണ്. എന്നിട്ട് നമ്മളിതിലോട്ട് വേറൊരു ചെടിയും കൂടി കുഴിച്ചിടുന്നുണ്ട്. കുറച്ച് നീളമുള്ള ചെടി ആയതുകൊണ്ട് രണ്ട് പീസാക്കി കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നാല് ചട്ടിപ്പം നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ നിറച്ച ചട്ടികളാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് പൂവൊക്കെ ഇട്ടുങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇതുപോലെ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, പെട്ടെന്നൊന്ന് ഈ ചൂടത്ത് വാടാതെ നിൽക്കണമുണ്ട്. ഈ ചട്ടി അതുപോലെ നിറച്ചത് തന്നെയാണ്. ഇതും അതുപോലെ ഇത് ചെറിയൊരു ചട്ടിയിലാണ്. ഇതും അത് കുറച്ച് ചപ്പും കുറച്ച് മണ്ണും ആ രീതിയിലിങ്ങനെ നിറച്ച് മൂന്നാല് കമ്പ് വെച്ചതാണ്. വലിയ ചട്ടിക്കൊക്കെ മാറ്റാമെന്നൊക്കെ കെത്തിയിട്ട് ചെറുതിൽ വെച്ചതാണ്. പക്ഷേ ഇതിൽ തന്നെ നല്ല ഉഷാറായിട്ട് നിറയെ പൂവിടുന്നുണ്ട്, പെട്ടെന്നൊന്നും വാടുന്നുമില്ല. നമ്മൾ ചട്ടിയൊക്കെ നിറക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെ ചെയ്തപ്പോൾ എല്ലാം ഉഷാറായി കണ്ടപ്പോഴാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ എല്ലാവരും
ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.